എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുള്ള ഒരു വചനമാണിത്. എന്നെ മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചിരുന്ന അനേക ഭക്തന്മാരുടെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ള വചനമാണ് ഇത്. ഇത് നിങ്ങളെയും സ്വാധീനിക്കട്ടെ. പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കാം. ഞാൻ സകലത്തിനും മതിയാകുന്നവൻ ആകുന്നു. എനിക്ക് സകലവും സാധിക്കും. എനിക്ക് സകലവും കഴിയും. എങ്ങനെ? എൻ്റെ കഴിവല്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. എന്നെ ശക്തനാക്കുന്നത് കർത്താവായ യേശുവാണ്. എപ്പോഴും എന്നോട് കൂടെ ഇരുന്ന് എൻ്റെ ബലഹീനതകളിൽ ശക്തി പകർന്ന് എന്നെ ശക്തീകരിക്കും. എൻ്റെ ആവശ്യങ്ങളിൽ കൂടെ ഇരുന്ന് എന്നെ ശക്തീകരിക്കും. എൻ്റെ പ്രതിസന്ധികൾ എത്രമാത്രം വലിപ്പമുള്ളതാണോ അതിനേക്കാൾ എന്നെ വലിയവൻ ആക്കുന്നു. എൻ്റെ ശത്രു എത്ര ശക്തനാണോ അതിനേക്കാൾ അധികം എന്നെ ശക്തനാക്കും. ശിംശോൻ ബാലസിംഹത്തിൻ്റെ മുമ്പിൽ ചെന്നുപെട്ടപ്പോൾ ബാലസിംഹത്തേക്കാൾ ശിംശോനെ ശക്തനാക്കിയത് പരിശുദ്ധാത്മാവാണ്. ദാവീദ് ഗോലിയാത്തിൻ്റെ മുമ്പിൽ ചെന്നുപെട്ടപ്പോൾ ഗോലിയാത്തിനേക്കാൾ ദാവീദിനെ ശക്തനാക്കിയത് യഹോവയുടെ നാമമാണ്. ജന്മന മുടന്തനായി അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന ആ ചെറുപ്പക്കാരനെ പത്രോസും യോഹന്നാനും കണ്ടപ്പോൾ അവൻ്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കത്തക്കവണ്ണം അവരെ ശക്തരാക്കി മാറ്റി പരിശുദ്ധാത്മാവ്. ഒരിക്കലും അവർ അങ്ങനെയുള്ള അസാധാരണ കാര്യങ്ങൾ ചെയ്യാൻ കൈ നീട്ടിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ധൈര്യത്തോടെ കൈ നീട്ടി. അവരിൽ വ്യാപരിച്ച പരിശുദ്ധാത്മ ശക്തിയാണ് അവരെ അതിന് പ്രാപ്തരാക്കിയത്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം നിങ്ങൾ ധ്യാനിക്കുമ്പോൾ നിങ്ങളെ അലട്ടുന്ന പ്രശ്നം എന്തായാലും ഈ വചനം നിങ്ങളെ ശക്തീകരിക്കും. ഇപ്പോൾ ഈ വചനം ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മകൾ UK പനിയാൽ ഭാരപ്പെട്ട് എമർജൻസി കോൾ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവൾ പ്രഗ്നൻ്റാണ്. അവളുടെ മോൻ 8 വയസ്സുണ്ട്. നാട്ടിലാണെങ്കിൽ കുഞ്ഞിനെ ഞങ്ങളുടെ അടുത്ത് തന്നിട്ട് പോകാം. എന്നാൽ വിദേശത്ത് സൗകര്യങ്ങൾ ആ നിലയിൽ കുറവാണ്. ഇപ്പോൾ അവൾ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചവളെ വിട്ടു. ഞാൻ നിങ്ങളോട് പറയുന്ന ഈ വചനം എന്നോട് ദൈവം പറയുകയാണ്. എന്നെയും ശക്തനാക്കുന്ന ഒരുവനുണ്ട്. അവൻ എൻ്റെ കുഞ്ഞിനെ ശക്തയാക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാനത് വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു. നിങ്ങളുടെ എല്ലാ ജീവിതത്തിലും അത് സംഭവിക്കട്ടെ. ആമേൻ.